ചിക്കൻ ഉണ്ടാക്കി നമുക്കൊരു വീഡിയോ എടുത്താലോ? സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ബട്ടർ ചിക്കൻ്റെ വീഡിയോ ആണ്. സോ ബിഫോർ ഗോയിങ് ടു വീഡിയോ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ.
ഗൈസ്, ഇന്നത്തെ ബട്ടർ ചിക്കന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. സോ ഇതുപോലത്തെ എന്റർടൈനിങ് ആയിട്ടുള്ള ഇനിയും കുറെ വീഡിയോസുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സോ സ്റ്റിൽ സ്റ്റേ ട്യൂൺ ടു മൈ ചാനൽ. ഓക്കെ, ബൈ. ബൈ.